ഹലോ സ്റ്റുഡൻറ്റ്, നമുക്കൊന്ന് ഒരു വെറൈറ്റി ബോട്ട് ഉണ്ടാക്കാൻ പഠിച്ചാലോ? അതിന് വേണ്ടത് ഒരു A4 സൈസ് പേപ്പർ. ആ പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ആ ലൈൻ നോക്കി നല്ല അമർത്തി ഒരു ലൈൻ എടുക്കാം. അതുപോലെ തന്നെ ആ പേപ്പർ തിരിച്ചും ഒരു ലൈൻ ഇടുക. ഇതുപോലെ തിരിച്ചും ഒരു ലൈനിട്ട് അമർത്തി ലൈൻ ഇടുക. എന്നിട്ട് ഇത് നിവൃത്തി ഇങ്ങനെ കമഴ്ത്തി വയ്ക്കുക. കമഴ്ത്തി വെച്ചിട്ട് ഇതേപോലല്ല വെക്കേണ്ടത്. തിരിച്ച് ഇതേപോലെ കമഴ്ത്തി വയ്ക്കുക. കമഴ്ത്തി വെച്ചിട്ടാണ് എല്ലാം കൂടെ ചേർത്ത് ഇങ്ങനെ സെൻറ്ററിൽ ലൈനൊക്കെ കറക്റ്റ് പിടിച്ചിട്ട് എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ പേപ്പറിൻ്റെ ഈ എൻഡ് ഭാഗം ഇതിനോട് ചേർത്ത് ഇതേപോലെ മടക്കുക. ഇനി ഈ കോർണർ ഭാഗം എടുത്തിട്ട് ഈ ഭാഗത്തെടുത്ത് കോർണർ ഭാഗം ഇതിനോട് ചേർത്ത് ഈ ലൈനിനോട് ചേർത്ത് വെച്ചിട്ട് മടക്കുക. എന്നിട്ട് ഈ എൻഡ് ഭാഗവും ആ ലൈനിനോട് ചേർത്ത് ഇതേപോലെ മടക്കുക. എന്നിട്ട് ഈ സെൻറ്ററിൽ കൂടെ ഇത് പിടിച്ച് ഇതേപോലെ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ അരികുകളെല്ലാം നേരെ പിടിച്ച് വെച്ച് മടക്കി വയ്ക്കുക. എന്നിട്ട് ഇതിനകത്ത് 4 ഇതളുണ്ട്. അതിൽ രണ്ടെണ്ണം എടുത്ത് ഇതുപോലെ 2 എണ്ണം എടുത്ത് ഈ ലൈനിനോട് ചേർത്ത് വെച്ച് ഇതേപോലെ മടക്കുക. അതുപോലെ നെക്സ്റ്റ് സൈഡ് ഇതേപോലെ തന്നെ ആ ലൈനോട് ചേർത്ത് മടക്കുക. എന്നിട്ട് നിവർത്തി വെച്ച് എല്ലാം ഭംഗിയായിട്ട് തന്നെ അമർത്തുക. ആ പേപ്പർ മടക്കുകളൊക്കെ കറക്റ്റ് വീഴാനായിട്ട് ഭംഗിയായിട്ട് അമർത്തുക. ഈ അമർത്തി കഴിഞ്ഞിട്ട് ഈ ലൈനിൽ ഇവിടെ ലൈനുണ്ട്. ആ ലൈനിൽ വെച്ച് ഇതേപോലെ മടക്കുക. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും
അതേപോലെ തന്നെ മടക്കുക. എന്നിട്ട് ഇതേപോലെ നിവർത്തി ആ പേപ്പറിൽ നല്ല ഭംഗിയായിട്ട് മടക്കി വീഴാൻ വേണ്ടിയിട്ട് ഭംഗിയായിട്ട് എല്ലാ ഭാഗവും അമർത്തി വയ്ക്കുക. ഇനി ഈ ഭാഗം ഈ എൻഡിൽ കൊണ്ടുവന്ന് മടക്കി വയ്ക്കാം. ഇതുപോലെ ഈ ഭാഗം ഇങ്ങനെ എടുക്കുക, ഈ എൻഡിൽ കൊണ്ടുവന്ന് ഇതേപോലെ മടക്കി വയ്ക്കുക. ഇതേപോലെ. എന്നിട്ട് അടുത്ത ഭാഗവും മറ്റേതിനോട് ചേർത്ത് തന്നെ ആ എൻഡിനോട് ചേർത്ത് തന്നെ മറ്റേ ഭാഗവും മടക്കും. നല്ല ഭംഗിയായിട്ട് പേപ്പർ അമർത്തി മടക്കുക. നെക്സ്റ്റ് ഇതിൻ്റെ സെൻട്രൽ ഭാഗം വെച്ച് ഇതേപോലെ ഓപ്പൺ ആക്കുക. ഇതേപോലെ നല്ല ഭംഗിയായിട്ട് അമർത്തി എല്ലാ ഭാഗവും വരുന്ന രീതിയിൽ ഇതേപോലെ ഓപ്പൺ ആക്കുക. ഈ ഭാഗം നല്ല ഭംഗിയായിട്ട് അമർത്തി എല്ലാ ചുളിവുകളും മാറാൻ വേണ്ടിയിട്ട് ഇതുപോലെ അമർത്തുക. എന്നിട്ട് തിരിച്ച് വെച്ചിട്ട് ഈ പേപ്പർ കീറാതെ തന്നെ ഇങ്ങനെ അകത്തോട്ട് അമർത്തുക. ഇതുപോലെ അകത്തോട്ട് അമർത്തുക. കീറാതെ പതിയെ ചെയ്താൽ മതി. സ്ലോയിൽ കീറരുത്. ഇതുപോലെ അമർത്തുക. ഇനി ഇതിൻ്റെ ചുളിവുകൾ വീണ ഭാഗം, മടങ്ങിയ ഭാഗങ്ങളെല്ലാം ഇങ്ങനെ അമർത്തി ആ ചുളിവുകളൊക്കെ നൂത്ത് എടുക്കുക. ഇനി ഈ കാണുന്ന പോലെ ഈ ലൈനുകൾ കൈകൊണ്ട് അമർത്തി ഒരു ലൈനിട്ട് വയ്ക്കുക. രണ്ട് ഭാഗത്ത് ഇതുപോലെ അമർത്തി ലൈനിട്ട് വയ്ക്കുക.
ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് ഒരു പേപ്പറിൽ കൊണ്ട് ഇങ്ങനെ മടങ്ങി അത് നിവർത്തി കാണുന്ന പോലെ നിവർത്തി ഇങ്ങനെ വെക്കുക. ഇതേപോലെ നിവർത്തി വെക്കുക. അവിടെ ഒരു മടക്കിട്ട് ഇതേപോലെ നിവർത്തി വെക്കുക. ഇനി ഇതിന് എൻഡ് ഭാഗം ഇതേപോലെ ഒരു ലൈനിട്ട് സ്ട്രെയിറ്റ് ആക്കണം. റൗണ്ടായിരിക്കുന്ന ഭാഗം സ്ട്രെയിറ്റ് ആക്കണം. അങ്ങനെ സ്ട്രെയിറ്റ് ആക്കി കഴിഞ്ഞ് എല്ലാ ഭാഗവും നിവർത്തി ഇങ്ങനെ വയ്ക്കുമ്പോൾ നമ്മൾ പുതിയ വെറൈറ്റി സ്പീഡ് ബോട്ട് ഉണ്ടാക്കി. ഇനി നിങ്ങൾ വെള്ളത്തിലിട്ട് ഓടിക്കുക.